എൻ്റെ പേര് നമ്പുകുട്ടി. ഞാൻ മല്ലപ്പള്ളിയിൽ നിന്ന് വരുന്നു. സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറുടെ ദേവാലയത്തിൻ്റെ അംഗം കൂടിയാണ്. കഴിഞ്ഞ 16-ാം തീയതി എനിക്ക് ഒരു ലോക്കൽ സർജറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ബുധനാഴ്ച സൗഖ്യമായിട്ട് ഞാനിപ്പോൾ മല്ലപ്പള്ളി ഇവിടെ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷയ്ക്കായിട്ട് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ബുള്ളറ്റിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാനും എൻ്റെ മകളെ സ്കൂളിൽ വിട്ടിട്ട് വരാനായിട്ട് ഇറങ്ങിയപ്പോൾ അവൾ വഴിയിൽ വെച്ച് എൻ്റെ വണ്ടി സ്ലിപ്പായി. ഞാനും മോളും ഉണ്ടായിരുന്നു. വീണ് കഴിഞ്ഞ് നോക്കുമ്പോൾ മോള് ബൈക്കിൻ്റെ ഏറ്റവും അടിയിലാണ്. എൻ്റെ കൈയുടെ ഭാഗത്ത് ഹാൻഡിൽ വന്ന് കുത്തി നിൽക്കുന്നതിനാൽ എനിക്കൊന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയായി. മോളെ കരച്ചിലുമാക്കാൻ കേൾക്കണം. ലാസ്റ്റ് അയൽവാസത്തിൽ ഓടി വന്ന് ബൈക്ക് നോക്കി എഴുന്നേൽപ്പിച്ചു. മോളെന്നോട് പറഞ്ഞു, മോൾ കിടന്ന് കരഞ്ഞിട്ട് പറഞ്ഞു, ഡാഡിക്ക് വല്ലതും പറ്റിയോ? ഞാൻ പറഞ്ഞു, മോൾക്ക് എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഞാൻ പെട്ടെന്ന് കൂടെ വന്നിരുന്ന ആൾക്കാരോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എൻ്റെ കാര്യം നിങ്ങൾ നോക്കട്ടെ. ലാസ്റ്റ് മോളെ എഴുന്നേൽപ്പിച്ച് ബൈക്കിൽ നിന്ന് അടിയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു മുട്ടസൂചിയുടെ പോറൽ പോലും കൂടാതെ മോക്ക് യാതൊരു കുറവില്ലാതെ സൗഖ്യമായിരുന്നു. പിന്നെ എനിക്ക് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അത് വലിയ ഭാരമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നീട് എൻ്റെ തല ചെന്ന് ഒരു മതിലയിൽ കരിങ്കല്ലാണ് ചെന്ന് അടിച്ചത്. ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ട് ദൈവകൃപയാൽ എനിക്ക് ഒരു അസ്വസ്ഥതയും ഉണ്ടായില്ല. ഈ ഹെൽമെറ്റ് അല്പം പൊട്ടിയുണ്ടായി. ഞാൻ ചിന്തിച്ചിട്ടും ഹെൽമെറ്റില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. മാത്രമല്ല 8 വർഷമായിട്ട് ഞാനിവിടെ ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ചെവിയുടെ കേൾവി, ഇടതുവശത്തെ ചെവിയുടെ കേൾവി വളരെ കുറവായിരുന്നു. ഈ ആക്സിഡൻറ്റോടുകൂടി എൻ്റെ ചെവിക്ക് പൂർണ്ണ സൗഖ്യം തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. വീണ തീയിലല്ല, കർത്താവിന്റെ ഉള്ളംകരങ്ങിലാണെന്നുള്ള ബലം തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വപ്പെടുത്താൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അപകടത്തിൽ നിന്നും രക്ഷിക്കുക മാത്രമല്ല സമ്മാനം നൽകി അനുഗ്രഹിച്ച കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.